വറക്കിന് നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. എന്തോ മീനിനോട് വയ്യാനുള്ള പോലെ ഉണ്ട്. ഞാൻ അമ്മോടൊന്നും മീനൊന്നും മറച്ചിടാൻ പറഞ്ഞു. ഇത്തിരി വലിയ മീനായതുകൊണ്ട് എനിക്ക് മീൻ വറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഒന്ന് മറച്ചിട്ട് ഒന്ന് സഹായിച്ചില്ല അമ്മേന്ന് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ ഫോണിലും തെറിച്ചു. നിങ്ങൾ കണ്ടോട്ടാ മീനെന്തോ അലക്കി നമ്മൾ തുണിയിട്ട് ഇറക്കില്ലേ അതുപോലെ അലക്കിലൊക്കെ ഇങ്ങനത്തെ അഭ്യാസം ചെയ്തു. ഫോണിലും തെറിച്ചു. മക്കളെ ഇടയ്ക്കിടയ്ക്ക് അമ്മ